വഴറ്റി എടുക്കുന്നതാണ് അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാൻ ചൂടായ നെഞ്ചിട്ടിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ എണ്ണ ചൂടായി വരുന്നുണ്ട് നമുക്കിനി തേങ്ങ കൊത്തിട്ട് കൊടുക്കാം ഇറച്ചി വെളുത്തി എടുക്കുമ്പോൾ അല്ലെങ്കിൽ തേങ്ങ നല്ലപോലെ ഒരു ബ്രൗൺ ഷെയ്ഡായി കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കാൻ കിട്ടും പക്ഷെ അത്രയും കളറാക്കുന്നത് ഹെൽത്തി അല്ലെന്നും പറയുന്നുണ്ട് ചില സമയത്ത് ഹെൽത്ത് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യും ഇത്രയും ഉള്ളി എടുക്കുകയാണെങ്കിൽ എത്രത്തോളം ടേസ്റ്റ് കൂടും കവ വേഗം റെഡിയാക്കിടാൻ വേണ്ടിയിട്ട് എല്ലാവരും ചേർക്കുന്ന സാധനമാണ് ഉപ്പ് ഇവിടെ പൊടിയൊക്കെ ഇല്ല ഇതിലിപ്പോൾ കലക്കി വയ്ക്കാറ് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടു നാളം കൂടി ആയതുകൊണ്ട് ഇച്ചിരി സമയം പിടിക്കും അത് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇഞ്ചി ചതച്ചെടുത്തതാണ് നമുക്ക് അതിൽ കൊടുക്കാം പച്ച വേപ്പില കാണുന്നത് പ്രത്യേക സന്തോഷമാണല്ലേ നല്ല വേപ്പിലാണ് വേപ്പിലിട്ട് കൊടുക്കാം എന്തോരം വേണമെങ്കിലും വേപ്പിലിട്ട് കൊടുക്കല്ലേ നമുക്ക് ഈ പൊടികളൊക്കെ നട്ടിട്ട് കൊടുക്കണം നന്നായിട്ട് വളരെയപ്പോഴത്തേക്ക് ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം അത് കോട്ട മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം ഇനി മുളക് പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു നമ്മുടെ വെളിച്ചിനെ കൂടെ ഒഴിച്ചു കൊടുക്കാം നന്നായിട്ട് ഇത് വാടി മൊരിഞ്ഞു വരണം നല്ലപോലെ പച്ചമുളകൊക്കെ മാറി വരണം അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഇറക്കി ഇറക്കി കൊടുത്തിട്ട് പച്ചമണം മാറി വന്നിട്ടുണ്ട് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം നല്ല കളറായിട്ടില്ലേ ഇതിന്റെ ചിക്കൻ നല്ല കിടക്കുന്ന വെള്ളം കണ്ടോ നല്ല നെയ്യുള്ള വെള്ളം അത് കുറേ ഓയിലിന് അകത്തോട് ആഡ് ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞത് കുറേ ഓയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പണിയാണ് നമുക്ക് ആ വെള്ളം ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം നമുക്ക് എന്ത് നെയ്യാണ് അധികം വേവില്ലാത്ത ചിക്കൻ ആയിരുന്നെങ്കിൽ നമുക്ക് ഇതിനകത്ത് വിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതിയായിരുന്നു അപ്പോൾ ആ വെള്ളവും നെയ്യൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ടേസ്റ്റ് എക്സ്ട്രാ കൂടത്തേ ഉള്ളൂ പക്ഷേ ഇതിന് വേവ് കൂടുതലായതുകൊണ്ടാണ് ആദ്യമേ വേവിച്ച് വെച്ചിരിക്കുന്നത് നമ്മൾ ബാക്കി വെള്ളം കൂടെ നമ്മൾ ഒഴിക്കാൻ വേണ്ടി പോവാണ് ചിക്കൻ്റെ ബാക്കി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം ചെടുത്ത മസാലപ്പൊടിയാണ് നമുക്കിനി അരിപ്പ് കൊടുക്കാം മസാലപ്പൊടിയൊന്നും ഒത്തിരി പൊരിയേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ ചിക്കൻ ഇങ്ങോട്ട് ഇട്ട് തട്ടാം നമ്മുടെ നാടൻ കോഴി ഇതാ റെഡിയാണ് കഴിക്കേണ്ട താമസമുള്ളൂ ഇനി വേഗം കഴിക്കാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് ഇരിപ്പുണ്ട്